ജാസ്മിൻസ് കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 20 മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ 3 കൂട്ടം കറികളുമായി ഒരു നാടൻ ഉച്ചയൂണ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഒരു പാവയ്ക്ക പുളിങ്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മീഡിയം വലുപ്പത്തിലുള്ള പാവയ്ക്ക കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അധികം നേർമയാക്കാതെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി 1/2 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക് കീറിയതും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 10-12 അല്ലി വെള്ളുള്ളിയും ഒരു 10 ചെറിയ ഉള്ളിയും ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് ഇതും 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്കയും വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്ത് 1 മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. എല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വലിയ തക്കാളി മിക്സിയിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതിനുശേഷം പുളിവെള്ളം അരിച്ച് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി അടച്ചു വെച്ച് 7-8 മിനിറ്റ് പാവയ്ക്ക വേവിച്ചെടുക്കാം. 8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാവയ്ക്ക വെന്തിട്ടുണ്ട്. ചാറ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കട്ടിയാവും. പാവയ്ക്ക പുളിങ്കറി തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒരു മത്തങ്ങ തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി 200 ഗ്രാം മത്തങ്ങ തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു പകുതി സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ചെറുതായി മുറിച്ച് വെച്ച മത്തങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിനനുസരിച്ച് 2 പച്ചമുളക് അരിഞ്ഞതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് മുകളിൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. ഇതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും മത്തങ്ങയും ഒക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം 1 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കാം. 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മത്തങ്ങയൊക്കെ വെന്ത് തോരൻ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മത്തങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ഒരു മോര് തളിച്ചത് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 1 കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അതേ അളവിൽ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. കൂടുതൽ നേർമയാകാനും പാടില്ല, കൂടുതൽ കട്ടിയാകാനും പാടില്ല. ഈ ഒരു പാകത്തിന് വേണം മോര് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് 1/4 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി തീ കുറച്ച് വെച്ച് 1/4 ടീസ്പൂണിൽ കുറവ് ഉലുവയും 1/4 ടീസ്പൂൺ ജീരകവും 2 വറ്റൽമുളകും 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും 2 വെള്ളുള്ളി അരിഞ്ഞതും
1/4 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും, ഒരു പച്ചമുളക് അരിഞ്ഞതും, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണിൽ കുറവ് മുളക് പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മോരൊഴിച്ച് മിക്സ് ചെയ്യാം. ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ മോര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. മോര് താളിച്ചതും തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ 3 കറികളും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ആദ്യം ചോറ് വിളമ്പാം. ഇനി പാവയ്ക്ക പുളിങ്കറി, അതിനുശേഷം മത്തങ്ങ തോരൻ, ചെറുനാരങ്ങയും ഈന്തപ്പഴവും ചേർത്തിട്ടുള്ള അച്ചാർ വിളമ്പുന്നുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക അച്ചാറും, ശേഷം മോര് താളിച്ചതും ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ലൊരു ഉച്ചയൂണ് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.